ഓക്കെ, ഐഫോൺ ഈസ് ഓക്കെ. മഴ വേണ്ടിരുന്നാൽ മതിയായിരുന്നു. വീടുണ്ടോ? ഈ കട കവറുണ്ടോ? ഇല്ല, അങ്ങനത്തെ പോസ്റ്റർ കവർ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇല്ലല്ലേ. ഇതിലെ പോയപ്പോ മായ മൊത്തം കേടാ. കാലാവധി കഴിഞ്ഞാണോ? അതാ സബ്സ്ക്രൈബർ കൂടിയോ? എന്തൂരെ 1000 മതി, നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ എത്ര രൂപ കിട്ടുന്നുണ്ട്? 50 ആയുള്ളൂ. സബ്സ്ക്രൈബർ കൂടുന്നതനുസരിച്ചാണ് കാശ് കിട്ടണേ. അങ്ങനെയൊന്നുമില്ല. അതാ സ്കൂള്. എനിക്കെന്താണ് ആ ഫോൺ നടുക്കിരിക്കാത്തതാണ് ഇത്തരം കുഞ്ഞുങ്ങളെ. അട്ടത്തല്ലിരിക്കണേ. ശരിയല്ലേ? നടുക്കിരിക്കുകയാണെങ്കിൽ കുടുക്കം മാറും. ഒരിക്കും വീഡിയോ അറിയില്ല. ഒട്ടും അറിയത്തില്ല. That's called iPhone stabilization. So it won't do anything, it won't shake. പേയ്മെന്റിനോട് ഡ്യൂട്ടി മാറ്റണല്ലോ. ഇതല്ലേ? ആണോ? ആണോ? ഇതല്ലേ? താഴെയാ? താഴെയാണോ? Yes. ഇതെന്തുവാ? That's an old building. താഴെയല്ലടാ ഇറക്കാ. I'm here in Flemington approximately 1 year. I know everything. അവിടുത്തെ 5 ബെഡ്റൂമിൻ്റെ വീട് 2 ബെഡ്റൂം അല്ലേ?